അസ്സലാമു അലൈക്കും. റംദാൻ ആശംസകൾ. ഇഫ്താർ സ്പെഷ്യലാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഫ്താറിന് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കാൻ എപ്പോഴെല്ലാം ചിന്തിക്കും. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഇഫ്താറിന് പറ്റിയ നല്ലൊരു അടിപൊളി ചിക്കൻ ബോക്സാണ് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് 2 ടൈപ്പാക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് ചിക്കൻ ഷീറ്റ് വെച്ചിട്ടും സമൂസ ഷീറ്റ് വെച്ചിട്ടും അല്ലാതെ പരത്തിയിട്ടുമാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനാദ്യം വേണ്ടുന്നത് ചിക്കൻ ബോൺലെസ്, ഇതുപോലെ എല്ലില്ലാത്തത് ചെറുതായി കട്ട് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ അത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ലോണം വെന്ത് വരും പെട്ടെന്ന്. അപ്പോൾ അതിലൊന്നും എല്ലില്ലാത്തതാണെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് എല്ല് മാറ്റിയെടുത്താലും മതി. ഇനിയിപ്പോൾ ഇങ്ങനത്തെ പീസാകുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അതിന് മഞ്ഞൾ, മുളക്, പിന്നെ ഗരം മസാലപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരെയും ചെയ്യാൻ, അതുകൊണ്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയിലേക്ക് ജിഞ്ചർ ഗാർലിക് ഇടുന്നില്ല, അതുകൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്തിട്ട് നമുക്കിപ്പോൾ ചിക്കൻ ആയാലും ബീഫ് ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ ബോക്സ് ഉണ്ടാക്കുന്നത്. അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ തന്നെ ഞാനിപ്പോൾ 2 ടൈപ്പാക്കിയിട്ട് പരത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മയോണൈസ് വെച്ചിട്ടും അതുപോലെ തന്നെ ചീസ് വെച്ചിട്ടും ഒക്കെ 2 തരം ഫില്ലിങ് വെച്ചിട്ടും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ചീസില്ലെങ്കിൽ മയോണൈസ് വെച്ചിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ ക്രിസ്പി ബോക്സാണ്, അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനിയിപ്പോൾ സമൂസ ഷീറ്റ് ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് സമൂസ ഷീറ്റ് വെച്ചിട്ട് തയ്യാറാക്കുക. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പരത്തിയിട്ടും മാവൊക്കെ കുഴച്ച് വെച്ച് ഇറച്ചിപ്പത്തലിനൊക്കെ പരത്തുന്ന പോലെ. പക്ഷേ സമൂസ ഷീറ്റിൻ്റെ അതേ ലെവലിൽ നേർങ്ങനെ പരത്തുകയും ചെയ്യണം ഇത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് മൂടി വെച്ചാൽ തന്നെ അതിൻ്റെ ഉള്ളൊന്ന് സോഫ്റ്റായിട്ട് വരും. അതൊന്ന് മൂടി വെച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റംസാൻ നമ്മൾ നോമ്പൊക്കെ തുറക്കാൻ എന്താ സ്പെഷ്യലാക്കാമെന്ന് ഓരോരുത്തരും ചിന്തിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഫില്ലിങ്, അതുകൊണ്ടാണ് ഇതിപ്പോൾ കാണിക്കാൻ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഫ്രൈ ചെയ്യാണ്ടും ഫില്ലിങ് തയ്യാറാക്കാം. പക്ഷേ ഫ്രൈ ചെയ്തതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ഇട്ടതുകൊണ്ട് ചിക്കനൊക്കെ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത ഒനിയൻ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പം നല്ലവണ്ണം ഒനിയനും കൂടി സോഫ്റ്റ് ആയിക്കോളും. അല്ലെങ്കിൽ ഒനിയൻ അങ്ങനെ സോഫ്റ്റ് ആവില്ല, ഒന്ന് കടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് സോഫ്റ്റ് ആയിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് കേബേജാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റും വേണമെങ്കിൽ ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ഞാൻ വെറും കേബേജ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ ഫില്ലിങ് മാറ്റുകയൊക്കെ ചെയ്യുന്നത്. മല്ലിയിലയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി വേറെ എന്തെങ്കിലും അതുപോലെ തന്നെ അതിൽ എന്തെങ്കിലും വെജിറ്റബിൾ ഇടണം എന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പക്ഷേങ്കിൽ കൂടുതലായിട്ട് വെജിറ്റബിൾ ഇട്ടപ്പോൾ ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ചിക്കന് കൂടുതലിട്ടിട്ട് വെജിറ്റബിൾ കുറക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ കുറച്ച് കേബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഫ്ലെയിമൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, കൂടുതലായിട്ട് വെക്കണമെന്നില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഇത് കാണിക്കുന്നത് മാവ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇറച്ചിപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ മൈദപ്പൊടി ഇട്ടിട്ടൊന്ന് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നൈസായിട്ട് പരത്തിയിട്ട് ഒന്ന് ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കും. സമൂസ ഷീറ്റിൻ്റെ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സമൂസ ഷീറ്റ് ഇപ്പോൾ നാട്ടിലൊക്കെ ഒന്ന് എല്ലാവർക്കും കിട്ടണമെന്നില്ല, എല്ലാ സൂപ്പർ മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ തയ്യാറാക്കും. വീട്ടിൽ തന്നെ നമുക്ക് ഇപ്പോൾ മാവ് നല്ലോണം കുഴച്ചിട്ട് മൈദപ്പൊടിയാണ് ആദ്യം വെക്കുക. എന്നിട്ട് അത് നൈസായിട്ട് പരത്തുക. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. നല്ല നേർങ്ങനായിട്ട് പരത്തിയാൽ നമുക്കത് ആ ഷീറ്റിൻ്റെ അതേ ഇത് ടെക്സ്ചറായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ
അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉള്ളൊക്കെ നല്ലോണം വെന്ത് വരും ചെയ്യും. ഇതുപോലെ ഞാൻ നൈസായിട്ടാണ് പരത്തിയിട്ടുള്ളത്. എന്നിട്ട് ഷേപ്പായി കട്ട് ചെയ്തിട്ട് 2 ഭാഗം ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി കലക്കിയിട്ട് വെക്കുക. ഇതിപ്പോൾ ചീസ് വെച്ച ഫില്ലിംഗ് ആണ്. ആദ്യം മോസറല്ല ചീസ് വെച്ച് അതിൻ്റെ മേലയിൽ മസാല നിറക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും മൈദ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ പരത്തി ഉണ്ടാക്കിയ ഷീറ്റാണ്. നൈസായിട്ട് പരത്തിയത് കൊണ്ട് നല്ല ഇതുണ്ട്. അത് എല്ലാ ഷേപ്പും ആവുന്നു. സൈഡ് മടക്കി കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഭാഗത്ത് ബാലൻസ് വരുന്ന മാവൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നല്ല ബോക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടാ പക്ഷേ സമൂസ ഷീറ്റ് പോലെ തന്നെ നല്ല നൈസായിട്ട് തന്നെ ഉണ്ട്. കുറച്ച് കട്ടിയൊന്നുമില്ല. അതിനകത്ത് മുട്ട ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. മുട്ട ഒന്ന് ബീറ്റതിന് ശേഷം അതിലേക്ക് മുക്കുക. ഇതിപ്പോൾ ചീസ് ഇട്ടതാണ് ഞാനിപ്പോൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ടാമത്തെ ഫില്ലിങ് മയോണീസ്, ഗാർലിക് മയോണീസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും ആക്കുക. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഗാർലിക് മയോണീസിൻ്റെ ടേസ്റ്റും നല്ലതുണ്ട്, ചീസിൻ്റെ ടേസ്റ്റിന്. ചീസ് ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇതുപോലെ ഓരോന്നും പരത്തി കൊടുക്കുക. രണ്ടാമത്തും ഞാൻ മാവ് തന്നെയാണ് പരത്തി. ഇതിപ്പോൾ മയോണീസാന്ന് വെച്ചിട്ടില്ല. അതിൻ്റെ മേലയിൽ ഇതിൻ്റെ ഫില്ലിങ് വെച്ച് ബാക്കി ചിക്കൻ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പരത്തിയിട്ടാകുമ്പോൾ അത്ര ഷേപ്പ് കിട്ടുന്നില്ലെങ്കിൽ അതൊന്ന് മടക്കിയിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. സമൂസ ഷീറ്റാകുമ്പോൾ എപ്പോഴും നല്ല ഷേപ്പ് ഉണ്ടാവില്ലേ. നമുക്കിതിപ്പോൾ അതുപോലെ ബാക്കി വരണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ബാക്കി പീസ് കട്ട് ചെയ്ത് കൊടുക്കുക. അതും കൂടി ബ്രെഡ് ക്രംസിൽ മുക്കി വെക്കുക. നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാൽ അതിൽ ബ്രെഡ് ക്രംസ് ഉണ്ടാകുമ്പോൾ ക്രിസ്പി കിട്ടണം. ഇതിപ്പോൾ സമൂസ ഷീറ്റാണ്. ഇതിപ്പോൾ ഈസി ആയിട്ട് നമ്മളൊക്കെ ഇവിടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന സമൂസ ഷീറ്റ് വെച്ചിട്ടാണ്. ഇതുപോലെ ഒന്ന് ചീസ് വെച്ചിട്ടും മറ്റേ മയോണീസ് വെച്ചിട്ട് ഞാൻ അതും വേറെ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ തയ്യാറാക്കിയത് നമ്മൾ സാധാരണ മാവ് പരത്തിയിട്ട് നൈസായിട്ട് പരത്തിയിട്ട് ഈ ഷീറ്റിൻ്റെ അതേ ലെവലിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോക്സ് ആക്കി എടുക്കുക ചെയ്യുന്നത്. ഇതാണ്. ഇതും പെട്ടെന്ന് കഴിയും. ഇത് പിന്നെ ഷേപ്പായിട്ട് വരുന്ന ഷീറ്റാണല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്നില്ല. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതും ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരും. സമൂസ ഷീറ്റ് പ്രത്യേകിച്ച് പെട്ടെന്ന് ഇടുമ്പം തന്നെ ഒന്ന് ഫ്രൈ ആയി വരുന്നതാണ്. നമ്മൾ മാവാകുമ്പോൾ അങ്ങനെ വരുന്നില്ല. എന്നാൽ നൈസായിട്ട് പരത്തിയതുകൊണ്ട് പെട്ടെന്നൊന്ന് ഉള്ളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഒന്ന് വേഗം ബ്ലാക്ക് ആവുന്ന മുന്നേ തന്നെ പെട്ടെന്ന് എടുത്തേക്കണം. അത് രണ്ട് ഭാഗം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് അതൊന്നും എടുത്തിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ രണ്ടും ആക്കിയാലും നമ്മൾ പരത്തിയ മാവിലാണ് എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ സമൂസ ഷീറ്റിനെക്കാട്ടും നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നൈസായിട്ട് പരത്തിയത് കൊണ്ടാണ് ടേസ്റ്റ്. അധികം മാവ് കൂടുതലില്ല അതിൽ. അങ്ങനെ നമ്മൾ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് പരത്തിയിട്ട് ആക്കിയത് കൊണ്ട് അതും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ സമൂസ ഷീറ്റിൻ്റെ വേറത്തിന് ഇതിപ്പോൾ മേലെ വെച്ച സമൂസ ഷീറ്റിനെ കൊണ്ടുണ്ടാക്കി താഴെ വെച്ചത് നമ്മൾ മാവ് കുഴച്ച് പരത്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് വെക്കുക. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.